ഇത് മുത്തങ്ങ. ഇത് നെൽവയലാണോ? നെൽവയലാണോ ഇത്? നെൽവയലാണ് കേട്ടോ. കിളച്ച് ഉഴുത് മറിച്ചിട്ടിരിക്കുന്ന നെൽവയലുകളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇതൊരു റിസോർട്ടിലോട്ടുള്ള വഴിയാണ്. നമുക്കൊന്ന് നേരെ പോയി നോക്കാം ഈ വഴിയെ. നല്ലൊരു ഗ്രാമാന്തരീക്ഷം ഫീൽ ചെയ്യുന്നുണ്ട്. സുൽത്താൻ ബത്തേരിയോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുത്തങ്ങ. അപ്പം അതൊക്കെ ആദിവാസി വീടുകളായിരിക്കണം. ഇത് ആദിവാസി ഊര് തന്നെ കേട്ടോ. അപ്പൊ ഇത് ആദിവാസികളാണ്. അവരുടെ വീടിന്റെ പരിസരത്തു കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആദിവാസി കുട്ടികളൊക്കെയാണ് അവിടെ നിന്ന് ഈ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നത്. ഇത്രയും ദൂരം ഓടി വയലിൻ്റെ മധ്യഭാഗത്തൂടെ നമ്മളിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു ഏർമാടം കാണാൻ അവിടെ. നമ്മൾ ആ ഒരു ഏർമാടത്തിൽ ഒന്ന് കയറാൻ പറ്റുമെന്ന് ചോദിക്കാം. അവരെ അനുവാദം മേടിച്ച് കഴിയുമെങ്കിൽ അവിടെ ഒന്ന് കയറാം. കയറിയിട്ട് പോകാം. അപ്പോൾ ട്രൈബ്സിൻ്റെ വീടാണിത്. അപ്പോൾ അവിടുത്തെ ഏർമാടമാണത്. ട്രൈബ്സിൻ്റെ വീടാണ്. അപ്പോൾ അവർ കിടക്കാനൊക്കെ വേണ്ടിയിട്ട് രാത്രിയൊക്കെ വന്ന് ചിലപ്പോൾ കിടക്കാറുണ്ട്. അങ്ങനെ അതിനുവേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ഒരു ഏർമാടമാണത്. ഇപ്പോൾ ഇതിൽ കയറാം. നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ ആദ്യമായിട്ട് ഒരു ഏറുമാടത്തി കയറുകയാണ്. ഹായ്, നല്ല രസമാണ് കേട്ടോ. ഇതേണ്ട, ഇവരിവിടെ കിടക്കുന്ന സ്ഥലമാണ്. ഹൈവ കാർഡ്ബോർഡൊക്കെ ഇട്ട്, ഷീറ്റൊക്കെ ഇട്ട്, പായൊക്കെ ഇട്ട് ആണ് ഇവിടെ കിടക്കുന്നത്. ഇത് ഒരാൾ വലിഞ്ഞു പിടിച്ച് കയറുന്നുണ്ട്. കയറിക്കോ, കയറിക്കോ. ഇത് മറ്റൊരാൾ വലിഞ്ഞു പിടിച്ച് കയറുന്നു. ഏറുമാടത്തി കയറി ഇത്തിരി നേരം ഇരിക്കണമെന്ന് പണ്ടേ വിചാരിച്ചതാ. എന്തായാലും അതിൽ നിന്ന് നടന്ന് കൊള്ളാം കേട്ടോ. അപ്പൊ ഈ ഏർമാടത്തിന്റെ മുകളിൽ ഇരുന്നുകൊണ്ടുള്ള വീഡിയോയാണ് കേട്ടോ അത്. ഹായ്, അങ്ങനെ കണ്ടോ ഏർമാടം. ഞാൻ ഈ ഏർമാടത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പോവാ കേട്ടോ. ബി കെയർഫുൾ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ്. സൂക്ഷിച്ചു പോയ എല്ലിന് ഗുണം ചെയ്യും. അതേ ഈ നേർമാടത്തിന്റെ മുകളിലൊരു മഹാ താഴെ എത്താറായി. എന്റെ പറ്റേ. അപ്പൊ ഇതാണ് ആ ഏർമാടം. ഒരുപാട് തൂണൊക്കെ ഉണ്ട്. നല്ല ബലത്തിൽ ചെയ്തിരിക്കുന്ന സംഭവമാണ്. ഒന്ന് രണ്ട് മൂന്ന് ആറ് ഏഴ് ഏഴ് തൂണുണ്ട്. ഇത് അവിടെ ഒരു കാല് കണ്ടു തുടങ്ങി. സൂക്ഷിച്ച് കാല് കുറുകെ വയ്ക്ക്. ആ അങ്ങനെ വെച്ചിറങ്ങിയോ. ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു. ഏർമാടമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും എന്തോ ഒരു ആന. അയ്യോ, കാട്ടാനയല്ല കേട്ടോ, ഇത് നാട്ടാനയാണ്. അപ്പൊ അവൻ നമുക്ക് വേണ്ടി വഴി ഒഴിഞ്ഞു നിൽക്കാനും അവിടെ. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഒരു കൃത്യമായ ധാരണയില്ലാതെ ഒരു യാത്രയായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിലെത്തി, മുത്തങ്ങയുടെ സമീപം. ഈ മുത്തങ്ങയിൽ വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് വൈൽഡ് വെസ്റ്റ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിൻ്റെ സമീപം എത്തിയത്. ഇതേ ഇവിടെ നോക്കി, ഗിനിക്കോഴികൾ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇതേ ആ വെള്ളത്തിൽ നോക്കിയാൽ നല്ല രസമായിട്ട് നീന്തി നടക്കുന്ന അരയന്നങ്ങളെ നമുക്ക് കാണാം. ആ എത്ര മനോഹരമായ കാഴ്ചയാണത്.